ശരിക്കും ഈ രണ്ട് മലയുടെ ഗ്യാപ്പിൽ ഒരാൾ പ്ലേസ് ചെയ്ത് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഒരു രക്ഷയുമില്ലാത്ത സ്റ്റിൽസ് കിട്ടും. അല്പം ചെറുനാരങ്ങ നീര് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ടേസ്റ്റിൻ്റെ ട്യൂണ് തന്നെ മാറും. ഹലോ ഗായ്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഒരു യാത്രാവിവരണമാണോ, റിസോർട്ട് റിവ്യൂ ആണോ, അതോ ബൈക്ക് റിവ്യൂ ആണോ എന്നത് വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. കാരണം ഇത് ഈ പറഞ്ഞ മൂന്നിൻ്റെയും ഒരു സങ്കരയിന ഉൽപ്പന്നം തന്നെയാണ്. ആദ്യമായി തന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് ക്ഷമ ചോദിക്കട്ടെ, മറ്റൊന്നും കൊണ്ടല്ല, ഇതിലെ ഭൂരിഭാഗം വീഡിയോസും ഡി എസ് എൽ ആർ കൊണ്ട് ഷൂട്ട് ചെയ്തത് കൊണ്ട് തന്നെ സ്റ്റെബിലൈസേഷൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് നിൽക്കുമെന്ന് കരുതുന്നു. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ എൻ്റെ അനിയന് ഒരു പുതിയ ബൈക്ക് സർപ്രൈസ് ഗിഫ്റ്റായി കൊടുത്ത് ഞെട്ടിച്ചത്. വീഡിയോ കാണാത്തവർക്ക് തീർച്ചയായും കണ്ടുവരാം, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. യമഹയുടെ പുതുപുത്തൻ 250cc FZ25 BS6 എഡിഷൻ ആയിരുന്നു ആ ബൈക്ക്. തീർച്ചയായും സമീപ പ്രദേശത്തെ ആദ്യ FZ25 2020 എഡിഷൻ തന്നെ ആയിരുന്നു അത്. ആയതിനാൽ കുറച്ചു പേർ ഒരു ഓണേഴ്സ് എക്സ്പീരിയൻസ് വീഡിയോ തൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടുകൂടെ എന്ന് ചോദിക്കുകയുണ്ടായി. തീർച്ചയായും അങ്ങനൊരു പ്ലാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ബൈക്കിന് റിവ്യൂ എടുക്കുന്നതിന് മുമ്പ് ബൈക്ക് കുറച്ചെങ്കിലും കിലോമീറ്റർ ഓടി എക്സ്പീരിയൻസ് ആകാനായിരുന്നു എൻ്റെ കാത്തിരിപ്പ്. കൂടാതെ നല്ലൊരു സ്ഥലത്ത് വെച്ചായിരിക്കണം ബൈക്ക് റിവ്യൂ എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ വയനാട് നല്ലൊരു റിസോർട്ടിൽ വിളിച്ച് കാശൊക്കെ പറഞ്ഞുറപ്പിച്ച് നിൽക്കുമ്പോഴാണ് ഒരു ഗുഡ് ന്യൂസ് മനസ്സിലിട്ട് പൊട്ടിക്കുന്നത്. നമ്മുടെ ചങ്കുമച്ചാൻ കൊച്ചുമോന് കക്കാടംപൊയിൽ സിൽവൻ എന്ന റിസോർട്ടിൽ മാനേജർ പോസ്റ്റിൽ ജോലി സെറ്റായി എന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, കൊച്ചുമോനെ കൊണ്ട് റിസോർട്ടിലേക്ക് ചെല്ലാൻ പറ്റിയ നല്ലൊരു നാൾ കുറിപ്പിച്ച് റിസോർട്ടിലേക്ക് യാത്രയായി. ബൈ ദ വൈ, പുള്ളിയെ മനസ്സിലാവാത്തവർ എൻ്റെ മൈസൂർ ട്രിപ്പും സർപ്രൈസ് ഗിഫ്റ്റ് വീഡിയോയും കാണാത്തവരായിരിക്കും. അങ്ങനെ 27/9/2020 ഞായറാഴ്ച ഞങ്ങൾ കക്കാടംപൊയിലേക്ക് യാത്ര തിരിച്ചു. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് ഫെബിൻ ജാസും കസിൻ ജാഷിയും പിന്നെ എൻ്റെ അനിയൻ ഉനൈസും. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, എൻ്റെ ഫ്രണ്ട് ഫെബിൻ ജാസ് നമ്മുടെ FZ25 ഇൻസ്പയറായി ഒരു പുത്തൻ യമഹ FZ S സീരീസിലുള്ള FZ S 25 വാങ്ങി. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയിൽ ഒരു കമ്പാരിസൺ വീഡിയോ കൂടി ചെയ്യാം. ഇനി കക്കാടൻപൊയിലിനെ കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. മലബാറിലെ ഊട്ടി എന്നാണ് കക്കാടൻപൊയിയെ വിശേഷിപ്പിക്കുന്നത്. സംഗതി വേറെ ഒന്നും കൊണ്ടല്ല, കോഴിക്കോട് മലപ്പുറം അതിർത്തിയിൽ ഉയരം കൂടിയ സ്ഥലത്ത് കിടക്കുന്ന ഇവിടെ തണുത്ത കാലാവസ്ഥ കൊണ്ടും കോടമഞ്ഞിൻ്റെ മനോഹര വിഷ്വൽസ് കൊണ്ടും ഒരു ഊട്ടി തന്നെയാണ് എന്ന് പറയാം. പോകുന്ന വഴികളിലെല്ലാം ഉള്ള മനോഹരമായ വെള്ളച്ചാട്ടങ്ങളും മലകളും കാടുകളും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ചുറ്റും ഏലം പോലുള്ള കൃഷിയിടങ്ങളും കാണാം. സഞ്ചാരികളെ വളരെയധികം ആകർഷിപ്പിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ സാധ്യത മനസ്സിലാക്കി ഒരുപാട് റിസോർട്ടുകളും ഇവിടെ ഉണ്ട്. അത്തരം ഒരു റിസോർട്ടിലേക്ക് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അങ്ങനെ ഞങ്ങൾ ഒരു വൈകുന്നേര സമയത്തോടു കൂടെ സിൽവാൻ ഹിൽസ് റിസോർട്ടിലെത്തി. ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്ത് റിസോർട്ടിൻ്റെയും ബൈക്കിൻ്റെയും റിവ്യൂ നാളെ ഷൂട്ട് ചെയ്യാം എന്ന പ്ലാനിൽ തന്നെയാണ് എത്തിയത്. റിസോർട്ട് ഒന്ന് ചുറ്റിക്കറങ്ങിയപ്പോയേക്കും രാത്രിയായി. ലൈറ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സിൽവാൻ ഹിൽസ് റിസോർട്ട് രാത്രിയിൽ അതിമനോഹരമാണ്. വിശപ്പുണ്ടായതുകൊണ്ട് നല്ല ഹോട്ടൽ തിരഞ്ഞു പിടിച്ച് ഭക്ഷണം പാർസൽ വാങ്ങിയതിന് ശേഷം റിസോർട്ട് റൂമിൽ വെച്ച് വിശപ്പടക്കാനാണ് ധൃതി. ചപ്പാത്തിയും ബീഫ് റോസ്റ്റും മീൻ കറിയുമാണ് പാർസൽ വാങ്ങിയത്. ബീഫ് എങ്ങാനും പാളിയാലോ എന്ന് കരുതി ഒരു ബാക്കപ്പ് എന്നോണമാണ് ഫിഷ് കറിയും വാങ്ങിയത്. എന്നാൽ രണ്ടും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ലാത്ത ഐറ്റം തന്നെ ആയിരുന്നു.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് പോകുന്നത്. ഇവിടുത്തെ ഈ നമ്മൾ നിൽക്കുന്ന റിസോർട്ടിന്റെ റെസ്റ്റോറന്റ് ഇപ്പം ലോക്ക്ഡൌൺ കൊറോണ കാര്യങ്ങളൊക്കെ കാരണം അതിന്റെ ഓപ്പൺ ആക്കിയിട്ടില്ല. നമ്മൾ കക്കാടംപുഴ അങ്ങാടിയിൽ തന്നെ ഉള്ളൊരു ചെറിയൊരു പിന്നെ ഹോട്ടലുണ്ട്. ഈ ഹോട്ടലിലെ ഭക്ഷണം കാണാൻ വലിയൊരു ഹോട്ടലും നല്ലൊരു ഇതിൽ ഭക്ഷണം അടിപൊളിയാണ്. അപ്പം നമുക്ക് അവിടുത്തെ ഭക്ഷണം എന്താണെന്നും ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നത് അവിടെ എത്തിയിട്ട് നോക്കാം. ഓക്കെ, കഴിക്കുന്ന ഭക്ഷണത്തെ പോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യമാണ് നല്ല ഭക്ഷണം തേടിയുള്ള യാത്രയും അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പും. അത് നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് മലബാർക്കാരുടെ ഇഷ്ടഭക്ഷണമായ പൊറോട്ടയും ബീഫും ആണെങ്കിൽ പറയുകയും വേണ്ട. ഉക്കിൻ്റെ അടിയും പിടിയും തുടങ്ങിയ കൊടിയ പീഡനങ്ങൾക്കിരയായ ഞെരിഞ്ഞമർന്ന നല്ലൊരു പൊറോട്ടയ്ക്ക് മാത്രമേ കിടലൻ സ്വാദ് തരാൻ സാധിക്കൂ. അതിൻ്റെ കൂടെ കിച്ചണിലെ ചീനച്ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണയിൽ നല്ല എരിവുള്ള മുളക് തേച്ച് കുളിച്ച് അർമാദിച്ച് കറിവേപ്പില തലയിൽ ചൂടി വരുന്ന ബീഫിലേക്ക് അല്പം ചെറുനാരങ്ങ നീര് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ടേസ്റ്റിൻ്റെ ട്യൂണ് തന്നെ മാറും. എന്നിട്ടൊരു കഷ്ണം പൊറോട്ട അങ്ങയെടുത്ത് ബീഫിലേക്കിട്ട് നല്ല പോലെ മസാജ് ചെയ്തെടുത്ത് വായിലേക്കിടുന്ന നിമിഷം യാ മോനെ. അടിപൊളി ഫുഡാണ് ഇവിടെയുള്ളത്. പിന്നെ അതാണ് ഹോട്ടലിൻ്റെ പേര്. പിന്നെ എന്നിട്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിലിടും. അഥവാ കക്കടം പോയി വരുന്നവർ എന്തായാലും ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് നോക്കണം. ഓക്കെ, അപ്പം ഞാൻ ബാക്കി റിസോർട്ടിൻ്റെ വീട്ടിൽ പോകാം. ഇതാണ് ഇവിടുത്തെ പ്രധാന പൂൾ. ഇതല്ലാതെ താഴെ സെപ്പറേറ്റ് ഒരു പൂളിൻ്റെ പണികൂടി നടക്കുന്നുണ്ട്. ഈ പൂളിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതൊരു ഇൻഫിനിറ്റി പൂളാണ്. നിലവിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് പൂളിൽ ഇറങ്ങുന്നത് ഇപ്പോൾ അലൗഡ് അല്ല. എങ്കിലും നമുക്ക് അകത്ത് കയറി വിഷ്വൽസ് എല്ലാം എടുക്കാം.
ഇതൊരു ഇൻഫിനിറ്റി പൂൾ ആണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, ഇടുക്കി ഡാമിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നത് പോലെ രണ്ടു മലകൾക്കിടയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സീൻ. ശരിക്കും ഈ രണ്ടു മലയുടെ ഗ്യാപ്പിൽ ഒരാളെ പ്ലേസ് ചെയ്ത് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഒരു രക്ഷയുമില്ലാത്ത സ്റ്റിൽസ് കിട്ടും. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് കാണാൻ. ഏക്കറുകളോളം പരന്നു കിടക്കുന്ന ഈ റിസോർട്ടിനകത്ത് നിരവധി കോട്ടേജുകളുണ്ട്. നമുക്ക് നമ്മുടെ ആവശ്യാർത്ഥം പൂൾ സൈഡ് റൂം വേണോ, അല്ലെങ്കിൽ ഫാമിലി റൂമായിട്ട് അങ്ങനെയാണോ, അല്ലെങ്കിൽ ബാച്ചിലർ റൂംസ് ആയിട്ടാണോ, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഇഷ്ടമുള്ള കോട്ടേജ് നമുക്ക് തിരഞ്ഞെടുക്കാം. പ്രൈവസി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സ് തന്നെയാണ് ഈ റിസോർട്ട് എന്ന് പറയാം. നമ്മൾക്ക് ഈ ടെറസിന് മുകളിൽ നിൽക്കുന്നത് രാത്രിയാണെങ്കിൽ നല്ല തണുപ്പും നല്ല കോടയും ആയിരിക്കും. ഇനി രാവിലെ ആണെങ്കിലോ ഈ സൂര്യൻ ഉദിക്കുന്ന സീനറി അത് ഒരു വേറെ ലെവൽ സീൻ തന്നെയാണ്. അതുപോലെ തന്നെ നല്ല കോടയും ഈ അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. ഇതെല്ലാം ഈ റിസോർട്ടിൻ്റെ സൗന്ദര്യത്തെ ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ ക്ലൈമറ്റ് ശരിക്കും ആസ്വദിക്കണമെങ്കിൽ വൈകുന്നേരം സമയമാണ് ബെസ്റ്റ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ചെക്കിംഗ് ടൈം വൈകിട്ട് 5 മണിക്കും ചെക്കൗട്ട് ടൈം വൈകുന്നേരം 3 മണിക്കും ആ രീതിയിൽ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ പൂളാണ് ഈ കാണുന്നത്. ഇവിടെ ഇനി ബാച്ചിലേഴ്സിനൊരു പൂള്, ഫാമിലിക്കൊരു പൂള് അങ്ങനെ സെപ്പറേറ്റ് കൊണ്ടുവരാനാണ് റിസോർട്ട് അധികൃതർ ശ്രമിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കക്കാടംപൊയ്യ് ശീൽവാൻ റിസോർട്ടിലെ പൊതുവെയുള്ള കാഴ്ചകൾ. ഇനി ഇവിടെയുള്ള റൂമിൻ്റെ റെൻ്റ് എന്ന് പറഞ്ഞാൽ 800 രൂപ മുതൽ 15,000 രൂപ വരെയുള്ള, അതായത് 15,000 രൂപ വരെയുള്ള റൂംസ് ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് എന്തുണ്ട്, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ വരെ നമ്പർ ഉണ്ട്, അവരെ ഇൻസ്റ്റാഗ്രാം ഡീറ്റെയിൽസ് മൊത്തം നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അവരെ വിളിച്ചിട്ട് ഡീറ്റെയിൽസ് അന്വേഷിക്കാം. ഓക്കെ, അപ്പം റിസോർട്ടിൻ്റെ വീഡിയോ ഇവിടെ നിൽക്കുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ FZ25 ഓണേഴ്സ് റിവ്യൂ ആണ് ഞാൻ അടുത്ത് വരാനുള്ളത്. ഓക്കെ.